ഏത് രാജ്യത്തിൽ നിന്നാണോ നമ്മൾ ശമ്പളം മേടിക്കുന്നത് ആ രാജ്യത്തോട് കൂറ് വേണം. ആ രാജ്യത്തിൽ നടക്കുന്ന ആ പ്രൊട്ടക്ഷൻ ആത്മധൈര്യത്തോടു കൂടി പറയണം. ഞങ്ങൾ ഇസ്രായേലിൽ താമസിക്കുമ്പോഴും ഞങ്ങളുടെ സുരക്ഷയ്ക്കും ജീവനും 100% ഉറപ്പുള്ള രാജ്യമാണ് ഇസ്രായേൽ. അല്ലാതെ കരഞ്ഞു മെഴുകി അയ്യോ ഞങ്ങൾ ഭീകരവാദികളുടെ ആക്രമണത്തിൽ ഞങ്ങളിവിടെ ഇസ്രായേലിന് ബോംബ് വീഴുന്ന സമയത്ത് ഞങ്ങളൊക്കെ ജീവിച്ചിരുന്നു. എന്തു നാടകമായത്, എന്ത് നാടകമായത്. ഞാൻ 2 ദിവസം അഷ്കലോണിൽ എൻ്റെ മുകളിൽ കൂടി മിസൈലുകൾ പറന്ന് പറന്ന് പോകുമ്പോഴും ഞാൻ ആത്മധൈര്യത്തോടു കൂടി റോട്ടിൽ കൂടി നടന്നു പോയതിൻ്റെ പിന്നെ രഹസ്യം എന്താണെന്ന് പറഞ്ഞു നിന്നെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കിടന്ന് കരഞ്ഞു മോങ്ങുന്ന സാധനങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇസ്രായേലിൻ്റെ പ്രൊട്ടക്ഷനും സംരക്ഷണവും എത്രമാത്രം വലുതാണെന്ന് പറഞ്ഞിട്ട് മനസ്സിലായോ? നീയൊക്കെ കണ്ടു കാണുമല്ലോ, ഞാൻ ലൈവിൽ കൂടി ഇസ്രായേലിൽ സൈറൻ മുഴങ്ങി. ഞാൻ നിന്ന ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുൻപിലാണ് പോയി അതിൻ്റെ അവശിഷ്ടങ്ങൾ വീഴുന്നത്. എന്നിട്ടും ഞാൻ അതിൻ്റെ ആ റോട്ടിൽ കൂടി ഞാൻ നടക്കുക. കാരണം ഇസ്രായേലിൻ്റെ അയൺ ഡോമിൻ്റെ സംരക്ഷണം, ഇസ്രായേൽ ഓരോ വ്യക്തികൾക്കും കൊടുക്കുന്ന ഒരു സംരക്ഷണത്തിൻ്റെ വലിപ്പം എന്നറിയാമോ? ഞാൻ ആ ബസ്സിൽ കയറിപ്പോയപ്പോൾ ബസ്സുകാർ പേടിച്ചിട്ടല്ലോ ഡ്രൈവ് ചെയ്ത് വണ്ടി ഓടിച്ചത്. കാറിൽ പോയപ്പോൾ കാറുകാർ പേടിച്ചിട്ടല്ലോ ഡ്രൈവ് ചെയ്ത് വണ്ടി ഓടിച്ചത്. മിസൈൽ വന്ന് ദേഹത്തു നിന്ന് വീഴുമെന്ന് പേടിച്ചിട്ടാണ് അവർ വണ്ടി ഓടിച്ചത്. അവർക്കറിയാം. പിന്നെ ഈ സൈറൻ മുഴക്കുമ്പോൾ ഒരു എന്താ പറഞ്ഞ ഫോർമാലിറ്റിക്ക് അണ്ടർഗ്രൗണ്ടിൽ പോയി പോകേണ്ട ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ട് എല്ലാവരും പോകുന്നു. പക്ഷെ അവർക്ക് അവരുടെ രാജ്യത്തോടുള്ള ആ വിശ്വാസമുണ്ട്. അയൺ ഡോമിൻ്റെ പ്രൊട്ടക്ഷൻ ആ രാജ്യത്തുള്ളത് കൊണ്ട് അവർ ധൈര്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അപ്പം ഇതെല്ലാം ഞാൻ വളരെ വ്യക്തമായി കാണിച്ചു തന്നതാണ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ. ഒരു മിനിറ്റ്, എൻ്റെ ഈ നെറ്റ് കുറവാ. അയ്യോ ചേച്ചി, കുറേ വെടിയും ഉണ്ടയും കണ്ടിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അവൻ്റെ പേരെന്താണെന്ന് എനിക്ക് കിട്ടുന്നില്ല. സലാം എന്നാണ് അവൻ തോന്നുന്നു അവൻ്റെ പേര്. സലാമേ, ചേച്ചി കുറേ വെടിയും ഉണ്ടയും കണ്ടിട്ടുണ്ട്. നീ വെടിയും ഉണ്ടയും മാത്രമല്ലേ എന്നോട് കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. നീ ബോംബും മിസൈലും ഒക്കെ കണ്ടിട്ടുണ്ടോ? ഞാൻ ബോംബും മിസൈലുവാ, നിൻ്റെയൊക്കെ അടിവാരം തോണ്ടാനുള്ള. മനസ്സിലായോ? വെടിയും ഉണ്ടയൊക്കെ അടിവാരം തോണ്ടാനുള്ള ബോംബും മിസൈലും ഒക്കെയാണ് ഞാൻ. വെടിയും ഉണ്ടയൊക്കെ വീട്ടിലെ അമ്മയും അനിയത്തിയും എൻ്റെ മോളോ ചേച്ചിയോ വല്ലതും ആയിരിക്കും. മനസ്സിലായോ? പക്ഷെ ബോംബും മിസൈലൊന്നും നീ കണ്ടിട്ടില്ലല്ലോ. അതാണ് ഞാൻ. നിൻ്റെയൊക്കെ അടിവാരവും അസ്ഥിവാരവും ഞാൻ തോണ്ടി ഇളക്കിയിടും. അങ്ങനെ ഞാൻ തോണ്ടി ഇളക്കി ഇട്ടത് കൊണ്ടാണ് നീയൊക്കെ ഇന്ന് കേരളത്തിൽ കയറി പണ്ട് ആടി ആട്ടോ ഒന്നും ആടാതെ കിടക്കുന്നത്. ഇന്ന് ക്രിസ്ത്യാനികളും മറ്റുള്ളവരും എല്ലാം സത്യം അറിഞ്ഞത് നിൻ്റെ അടിവാരം ഞാൻ തോണ്ടി ഇളക്കിയത് കൊണ്ടാണ്. ഞാൻ ബോംബായിട്ട് വന്ന് നിൻ്റെയൊക്കെ അടിവാരത്തിനകത്ത് വന്ന് വീണത് കൊണ്ടാണ് നീയൊക്കെ ഉണ്ടല്ലോ ഇന്ന് വാല് പൊക്കാതെ അവിടെ കിടക്കുന്നത്. മനസ്സിലായോ? അത്രമാത്രം അടിവാരം തോണ്ടുന്ന ബോംബായതുകൊണ്ടാണ് തിരിച്ചൊക്കെ നീ എനിക്ക് ആപ്പ് വയ്ക്കാൻ വേണ്ടിയിട്ട് നീയൊക്കെ എൻ്റെ പേര് ഹമാസ് തീവ്രവാദികൾക്കും അൽഖോയ്ദ തീവ്രവാദികൾക്കൊക്കെ കൊടുത്തത്. അവന്മാരെന്നെ ഞൊട്ടും. മനസ്സിലായോ? അവന്മാർക്ക് പോലും ഞൊട്ടാൻ പറ്റാത്ത വലിയൊരു ആറ്റം ബോംബാണ് ഞാനെന്നുള്ളത് നീ മനസ്സിലായില്ല. വെടിയും ഉണ്ടയൊക്കെ നിന്റെ വീട്ടിലൊക്കെ ഉള്ളതാ, എന്നെ കൂട്ടണ്ട ആ കൂട്ടത്തില്. മനസ്സിലായോ? ഞാൻ വലിയൊരു ആറ്റം ബോംബാ. നിന്റെയൊക്കെ ഹമാസ് തീവ്രവാദികളുടെ കോട്ടയ്ക്കകത്ത് ഞാൻ കയറി ചെന്നിട്ടുണ്ട് 12 മണിക്ക് ലൈവ് ഇട്ടിട്ട്, നിന്നെയൊക്കെ വെല്ലുവിളിച്ചിട്ട്. നീയൊക്കെ ത്രെഡ് ചെയ്തില്ലേ എന്നെ കൊല്ലൂ എന്ന് പറഞ്ഞിട്ട്? എന്നെ കൊല്ലാൻ കൊടുക്കാനായിട്ട് PFA പോപ്പുലർ ഫ്രണ്ടുകാരെല്ലാം കൂടി ചേർന്നിട്ട് നിസ്സാരം ഒരു കേവലം പെണ്ണിനെ കൊല്ലാനായിട്ട് നട്ടലില്ലാത്തവന്മാർ നീ എല്ലാം കൂടി ചേർന്നിട്ട് എന്നെ കൊല്ലാനായിട്ട് അൽഖോയ്ദ തീവ്രവാദികൾക്ക് കൊട്ടേഷൻ കൊടുത്തില്ലേടാ ഹമാസ് തീവ്രവാദികൾക്കെല്ലാം. എന്നിട്ട് ഞാൻ എന്നാ ചെയ്ത നിന്നെയൊക്കെ? ഹമാസ് തീവ്രവാദികളുടെ കോട്ടയ്ക്കകത്ത് രാത്രി 12 മണിക്ക് നടന്നു പോയിട്ടേക്ക്. എന്നിട്ട് ലൈവ് വന്നിട്ട് നിന്നോടൊക്കെ ഞാൻ എന്നാ പറഞ്ഞേ? ഞാൻ ലൈവിലുണ്ട്, കൊട്ടേഷൻ കൊടുത്തവന്മാർ ഇപ്പൊ കൊടുക്കണം, ഈ സ്പോട്ട് കാണിച്ചു കൊടുക്കണം, ഹമാസ് തീവ്രവാദികൾ എന്നെ ഞൊട്ടുമോ എന്ന് നീ കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞ് ലൈവ് ചെയ്തില്ലായിരുന്നോ? അപ്പൊ നിന്റെയൊക്കെ അടിവാരം തോണ്ടുന്ന ആറ്റം ബോംബ ഞാൻ. ഞാൻ അങ്ങനെ ആറ്റം ബോംബായിട്ട് നിന്റെയൊക്കെ അടിവാരം തോണ്ടിയത് കൊണ്ടാണ് ഇന്ന് നാട്ടിൽ കുറെ അണ്ണങ്ങൾ സത്യം എന്താണെന്ന് മനസ്സിലാക്കിയത്. മനസ്സിലായോ? നാട്ടിൽ ഇന്ന് കുറെ അണ്ണങ്ങൾ സത്യം എന്താണെന്ന് മനസ്സിലാക്കിയത് എന്ന് ഞാൻ നിന്റെയൊക്കെ അടിവാരം തോണ്ടാൻ തുടങ്ങിയോ അന്നത്തോടുകൂടി ആളുകൾ സത്യം മനസ്സിലാക്കി, അന്നത്തോടുകൂടി ജനം എണ്ണീക്കാൻ തുടങ്ങി. പിന്നെ നിന്റെയൊക്കെ കപട നാടകവും നിന്റെ കള്ളക്കണ്ണുനീരും നിന്റെയൊക്കെ ക്രിസ്ത്യൻ സ്നേഹവും എല്ലാം പിന്നെ എന്ത് ചെയ്തു? പേരോടെ പൊട്ടി താഴോട്ട് പോയി. അതുകൊണ്ട് കൂടുതൽ എനിക്ക് കുറച്ച് കാലമേ ഉള്ളൂ. ഞാൻ എനിക്ക് കൂടുതൽ കാലം ജീവിക്കണമെന്നൊന്നും അഷ്റഫ് അബ്ദുള്ള പൊയ്ത്താൽ എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം തീവ്രവാദികളുടെ അടിവേര് മാന്തിയിട്ടേ ഞാൻ പോകും. മനസ്സിലായോ? അങ്ങനെ തീവ്രവാദികൾക്ക് വേണ്ടി വിളനിലം ഒരുക്കി കൊടുക്കുവാനായിട്ട് കേരളത്തെ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇന്ത്യയും വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല. ഞാൻ ജനിച്ച മണ്ണിനോട് ഞാൻ കൂറുള്ളവളാണ്. എൻ്റെ രാജ്യത്തോട് എനിക്ക് കടപ്പാടുണ്ട്. എൻ്റെ രാജ്യത്തിലുള്ള എൻ്റെ ജനങ്ങളെ ചുമ്മാ നിങ്ങൾ വന്ന് ചൊറിഞ്ഞു മാന്തിക്കൊണ്ട് ഈ തീവ്രവാദികൾക്ക് പോകാൻ ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ശക്തമായിട്ട് എഴുന്നേറ്റ് സംസാരിച്ചത്, ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും. മനസ്സിലായോ? ഷെഫീക്ക് ഷെഫിക്ക് ഒലത്തും നീ. ഞാൻ ഒലത്തുന്നോ ഇല്ലയോ എന്നുള്ളത് പിന്നെ കണ്ടുപിടിച്ചാൽ മതി. പി എഫ് എക്കാർ ഇതുപോലെയൊക്കെ ഡയലോഗ് ഇട്ടു, എന്നിട്ട് എന്തായി? ഒലത്തിയോ ഇല്ലയോ എന്നുള്ളത് പിന്നീടല്ലേ മനസ്സിലായത്. ഇപ്പൊ എവിടെ കിടക്കുന്നുണ്ട്? തീഹാർ ജയിലിൽ കിടക്കുന്നു. ഏത് ജയിലിൽ കിടക്കുന്നു ആർക്കറിയാം? നിങ്ങൾ തിരക്കാനും എടുക്കാനും പോകുന്നുണ്ട്, എന്നെ വന്ന് തെറി വിളിക്കാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ പാവം പിടിച്ച പി എഫ് എക്കാരെയൊക്കെ ഒന്ന് പോയി തീഹാർ ജയിലിലോ ഏതെങ്കിലും ജയിലിലോ ഉണ്ടെങ്കിൽ ഒന്ന് പോയി തിരക്കി, അല്ല ഉണ്ട വല്ലതും കഴിക്കുന്നുണ്ടോ എന്നെങ്കിൽ നോക്കുക, അല്ലെങ്കിൽ ജീവനോടെ വല്ലതും ഉണ്ടോ എന്ന് അല്ലെങ്കിൽ നോക്ക് നിങ്ങൾ ആദ്യം പോയി അതിനെ വല്ലം. എന്നെ പറയുന്നതിന് മുമ്പേ അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ പറയാം, വെടിയെന്നും എന്നൊക്കെ പലതും നിങ്ങൾക്ക് പറയാം. അതൊക്കെ നിങ്ങളുടെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. സത്യത്തിൽ നിന്റെയൊക്കെ ആറ്റം ബോംബ അല്ലേ? അന്ന് തൊട്ട് തുടങ്ങിയതല്ലേ? നാട്ടുകാരൊക്കെ സത്യം അറിയാൻ തുടങ്ങിയില്ലേ? ഉള്ളതുള്ളതുപോലെ വിളിച്ചു പറയാൻ തുടങ്ങിയില്ലേ? അപ്പോഴല്ലേ ആളുകൾ തിരിച്ചറിഞ്ഞത്? എന്നുകൊണ്ട് ഞാൻ പറയാൻ തുടങ്ങിയോ അന്നത്തോടുകൂടി ജനം ഒന്ന് തിരിച്ചറിഞ്ഞു, ഇതെന്തുവാടാ സത്യം? അപ്പൊ ഇവന്മാർ ഇത്രയും കാലം നമ്മളെ പറ്റിക്കുകയല്ലായിരുന്നോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സത്യം തിരിച്ചറിയാനായിട്ട് നിങ്ങളുടെ ആറ്റം ബോംബായിട്ട് ഞാൻ വന്ന വ്യക്തിയാണ്. അതുകൊണ്ട് എൻ്റെ പുണ്യ സഹോദരങ്ങളെ, കൂടുതൽ വിരട്ടൽ ഇങ്ങോട്ട് വേണ്ട കേട്ടോ. നിങ്ങൾ കൂടുതൽ വിരട്ടി എന്നെ ഇങ്ങോട്ട് പേടിപ്പിക്കണ്ട. മനസ്സിലായോ? ഞാൻ ജീവിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു മണ്ണിലാണ് ഞാൻ ജീവിക്കുന്നത്. ഉഷിരുള്ള നേതാക്കന്മാർ ജീവിക്കുന്ന മണ്ണിലാണ് ജീവിക്കുന്നത്. ഹമാസ് തീവ്രവാദികളെ മുഖത്തോട് മുഖം നോക്കി വെല്ലുവിളിക്കാൻ ധൈര്യമുള്ള നേതാക്കന്മാരുടെ മണ്ണിൽ ജീവിക്കുമ്പോൾ അല്പമെങ്കിലും ആ ധൈര്യം കിട്ടത്തില്ലേ? അല്പമെങ്കിലും അത് കിട്ടത്തില്ലേ? നിന്റെയൊക്കെ മുമ്പിൽ നിന്ന് സംസാരിക്കാനായിട്ട് ആ ധൈര്യം വെച്ച് ഞാൻ സംസാരിക്കുക. നിനക്കൊക്കെ ഭയങ്കരമായിട്ട് പറയാൻ പറ്റും, ഊരിപ്പിടിച്ച വോളിലൂടെ നടന്നു പോകുന്ന പിണറായി വിജയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ബാലയ്ക്കകത്ത് ഈ എന്താ പറഞ്ഞ പ്ലാസ്റ്റിക് വാളിന്റെ ഇടയിൽ കൂടി നടന്നു പോയ കഥയൊക്കെ അടിക്കുമ്പോൾ നിനക്കൊക്കെ കേൾക്കുമ്പോൾ എന്തോ പോലെയാ. സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ നരേന്ദ്ര മോദി എന്ന് പറയുന്ന ആ നേതാവിനെ കാണുന്ന സമയത്തുണ്ടല്ലോ ദേഹം പുല്ലരിക്കുക. ആ നരേന്ദ്ര മോദി എന്ന് പറയുന്ന നേതാവിനെ കാണുമ്പോൾ സത്യം, എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താ പറയുന്ന ദൈവവചനത്തിൽ വായിച്ചു കേട്ട നേതാക്കന്മാരെ കാണുമ്പോൾ, ഗിദയോനെ പോലെ, ദാവീദിനെ പോലെ, പടക്കുളത്തിന് നേരെ എത്ര എത്ര തീവ്രവാദികൾ നമ്മുടെ രാജ്യത്ത് നടമാടുന്ന സമയത്തും അവരെയെല്ലാം കാൽ കീഴിൽ അടക്കി വെക്കാൻ തക്കവണ്ണം ധൈര്യമുള്ള, അവന്മാരെയൊക്കെ മുള്ളി ഓടിപ്പിക്കാൻ തക്കവണ്ണം ധൈര്യവും ധീരതയുമുള്ള ഒരു നേതാവാണ് നരേന്ദ്രമോദി. ഓരോ ഹിന്ദുവും അഭിമാനിക്കേണ്ട ഒരു നേതാവാണ് നരേന്ദ്രമോദി. എന്നിട്ടും ഇവന്മാർക്ക് ഒരു അഭിമാനവുമില്ല. കുറെ എണ്ണങ്ങൾ കിടക്കുന്നുണ്ട് നാട്ടിൽ. കുറെ എണ്ണങ്ങൾ നാട്ടിൽ